ബായ്, ഞാൻ പൈസ തന്നിട്ട് നിങ്ങൾ കാര്യം നടത്തിയില്ലല്ലോ ബായ്. ഇന്നലും കൂടി എൻ്റെ ഭാര്യൻ്റെ കൂടെ ഓനെ ഞാൻ കണ്ടതാ. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യ് ബായ്, എൻ്റെ കുടുംബം തകരും ബായ്. എന്തെങ്കിലും ഒന്ന് ചെയ്യ് ബായ്. ബായ്, ഇത് നീ അടിക്കുന്ന അവസാനത്തെ പെക്ക, ഇനി നീ അടിക്കും. ഈലോട് പൊള്ളാച്ചിക്ക, ഇതില് നിന്റെ ഭാര്യയുടെ കാമുകനുണ്ട്. ഇവിടെ കണ്ട കാര്യം നീ ആരോട് പറഞ്ഞാൽ അടുത്ത ലോഡിൽ നീയും ഉണ്ടാവും. മമ്മി, ഞാനേ ഞാൻ ആനുവൽ ഡേക്കുള്ള പാട്ട് പഠിച്ചു. പഠിച്ചോ? ഒന്ന് പാടിക്കേ, കേൾക്കട്ടെ. ലിറ്റിൽ ഫിംഗേഴ്സ് വെൽക്കം ടു അവർ ഗാർഡൻ. ലിറ്റിൽ ഫിംഗേഴ്സ് വെൽക്കം ടു അവർ ഗാർഡൻ. ലൈറ്റിംഗ് സൺലൈറ്റ്. അങ്ങനെയല്ല, സ്മൈലിംഗ് സൺലൈറ്റ്. സ്മൈലിംഗ് സൺലൈറ്റ് ലാഫിംഗ് ഗ്രീൻ വെൽക്കം മീ ടുഗെദർ. സ്മൈലിംഗ് സൺലൈറ്റ് ലാഫിംഗ് ഗ്രീൻ വെൽക്കം മീ ടുഗെദർ.
അവളുടെ പൊന്നു മോളെ. കുറച്ച് ലേറ്റ് ആയി പോടാ. ഐ ലവ് യു മൈ ഡാർലിംഗ്. ബട്ട് ഐ ഡോണ്ട്. സ്റ്റോപ്പ് ഇറ്റ് അബി, പ്ലീസ് സ്റ്റോപ്പ് യുവർ ഡബിൾ ഗെയിം. ഓക്കേ, ഇഫ് യു വാണ്ട് ടച്ച് മീ ജസ്റ്റ് ഡു വാട്ട് ഐ സേ. ഓഫ് കോഴ്സ്. ഓക്കേ, ഓഫ് കോഴ്സ്, ആസ് യു ആർ ലൈക്ക്. പക്ഷേ അതിനുശേഷം നമ്മൾ ഇനി കാണും. Okay. I will catch you later. Okay? Okay, bye. Bye. ഞങ്ങൾ നടത്തി തരാം, പക്ഷെ സെറ്റപ്പിന് വേണ്ടി ബാലിനെ കൊല്ലണോ? ഇതൊക്കെ ഒന്ന് നടന്നു പോലെ. അവിഹിതം. അത് നേരം പോക്കിനാണെങ്കിലേ ഭാര്യയും ബന്ധങ്ങളൊന്നും ഒരു തടസ്സല്ല. പക്ഷേ ശരീരത്തിനൊപ്പം മനസ്സും കൂടി പങ്കിട്ട പിന്നെ അത് അവിഹിതല്ല. ഇഷ്ടം, വല്ലാത്തൊരിഷ്ടം. ലഹരി പോലെ നുരയുന്ന, പതയുന്നൊരു ഇഷ്ടം. തലേകേരിയലേ ഇറങ്ങാൻ വല്ലാത്ത പാടാ. എനിക്കെൻ്റെ ഏഞ്ചലിൻ്റെ കൂടെ ജീവിക്കണം. അതിനെൻ്റെ ഭാര്യ ഇല്ലാതായി തീരൂ. കാര്യം നടക്കൂ, നിങ്ങൾ അത് പറ.
നിങ്ങളൊരു കാര്യം ചെയ്യും, അലിയും കൂട്ടി ബായിയെ പോയി കാണും. ഓക്കെ. ഇവനടുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ ആള്. അഡ്വാൻസ് ചെക്ക് മതിയോ? ക്യാഷ് ഓക്കെ. വിത്തിൻ 2 ഡേയ്സ്. ഫോട്ടോ ഫോട്ടോ കൊണ്ടുവന്നുണ്ടോ? തനിക്ക് വേണേ താൻ എടുത്തടോ, എനിക്കെന്റെ കാര്യം നടന്നാ മതി. ഐ വാണ്ട് അവോയ്ഡ് ദിസ് ഡേറ്റി ഫ്രം മൈ ലൈഫ്. ഐ വാണ്ട് ലിവ് വിത്ത് മൈ ഏഞ്ചൽ. ഐ വാണ്ട് ലിവ് വിത്ത് മൈ ഏഞ്ചൽ. മൈ ഏഞ്ചൽ. എന്തിനാ ഇത്രയും വലിയ എമൗണ്ട്? നിന്നെ ചുമക്കുന്നുള്ള കൂലിയായി കരുതിയാ മതി. ഒപ്പിടറേ, ഒപ്പിടാൻ. നിന്നെ ഉപദ്രവിച്ച നിനക്ക് നോവില്ല. ഇവിടെ ഞാൻ ഒപ്പിടേ.
Hello? Why you call this number? Huh? Hello? Who are you, man? മലയാളത്തിൽ പറയ്. താനാരാടോ ഈ നമ്പറിലേക്ക് വിളിച്ച് ശല്യം ചെയ്യാൻ? തനിക്ക് ആരാ ഈ നമ്പർ തന്നേ? മേലെ ഈ നമ്പറിൽ വിളിച്ചു പോവരുത്, കേട്ടോടാ റാസ്കൾ. തെറി പറയുന്നൊരു പന്ന പോളെ, നീ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ആരാണെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാ അവിടെ വന്ന് നിന്നെ ഞാൻ ഭിത്തിയിലൊട്ടിക്കും, മനസ്സിലായോ? ഫോൺ വെക്കടിപ്പന മോളെ. ആരടാ അവള്? അറിയില്ല മച്ചാനെ. ഒരു പെണ്ണ് വന്ന് നിന്നെ തെറി വിളിക്കുന്നു. എനിക്കറിയില്ല. പറടാ അണ്ണാ. ഇമ്മക്കന്ന് കൊട്ടേഷൻ തരാളല്ലേ, മൂപ്പറെ ഭാര്യന്റെ നമ്പറൊന്ന് ഞാൻ വാങ്ങിനു. അണ്ണന്റെ ഫോൺ എടുത്ത് ഞാൻ ട്രൈ ചെയ്തിനു, ഭാര്യനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പെണ്ണിനെ വിളയ്ക്കാനാണെങ്കിലേ സ്വന്തമായിട്ടൊരു മൊബൈലെങ്കിലും വേണം, അല്ലാണ്ട് എന്റെ മൊബൈൽ എടുത്തല്ലേ വിളിക്കും, മനസ്സിലായോ? അറിയാടെ തെറിയും വിളിച്ച് വേണ്ട, പോട്ടെ. നാളെ കൃത്യം 12 മണിക്ക് കാര്യം നടന്നിരിക്കും, ഇനി അത് കഴിഞ്ഞ് തന്നെ വിളിച്ചാൽ മതി കേട്ടോ. ഹലോ. സോറി കേട്ടോ, ഇന്നലെ ചീത്ത വിളിച്ചേന്. സോറി, അത് ഇന്നലെ എന്റെ അടുത്തും ചെറുതായിട്ട് പറ്റിയിട്ടുണ്ട്, ഒരു അബദ്ധം പറ്റിയതാ. ഞാൻ അല്പം മൂഡ് ഓഫ് ആയിരുന്നു. സോറി. ഇപ്പോ ഒന്ന് വിളിച്ച് സോറി പറയണം എന്ന് തോന്നി. അതാ ഇപ്പോ വിളിച്ചത്. റിയലി സോറി. ഓക്കേ. വേറൊന്നും കരുതല്ലേ, എനിക്ക് ടെൻഷനായി. ശരി, ഓക്കേ എന്നാലും. തെറിവിളി കേട്ടപ്പോ ഞാൻ പേടിച്ചു പോയി. ഞാൻ അത്ര ഭീകരനൊന്നുമല്ലോ. ഇയാളുടെ പേരെന്താ? എന്റെ പേര് ജെറിൻ. തന്റെയോ? ഇറ്റ്സ് മീ വീനസ്. ഒരു IT ഹെഡായി ജോലി ചെയ്യുന്നു. കോവിഡ് കാരണം ജോലി പോയി, ഇപ്പൊ വീട്ടിലിരിക്കുന്നു. കൊച്ചു റിയൽ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
വെറുതെ ഇരുന്ന് ബോറടിക്കുന്നുണ്ടാവില്ലേ? ഇപ്പോ ചെറുതായി എഴുത്തും വായനയൊക്കെ ഉണ്ട്, കവിത എഴുതും, പിന്നെ മ്യൂസിക് കേൾക്കും. അതൊക്കെ ഒരു ആശ്വാസം. ഫ്രസ്ട്രേഷൻ കുറച്ച് കുറയുമല്ലോ. ആഹാ, കലാകാരികൾ എനിക്ക് ഭയങ്കര ഇഷ്ടാ. അതെ, വിളിക്കാട്ടോ. ചെറിയൊരു കവിത എഴുതിക്കൊണ്ടിരിക്കുക, അത് കഴിഞ്ഞ് വിളിക്കാം. ഓക്കെ ഓക്കെ, ബൈ. മനസ്സിലെ സന്തോഷങ്ങളെല്ലാം മാഞ്ഞു പോയിട്ട് ഇന്നെന്തോ ബർത്ത്ഡേ ഒന്ന് ആഘോഷിക്കണമെന്ന് തോന്നി. അതാ നമ്മൾ മാത്രം മതി എന്ന് തീരുമാനിച്ചത്. പുതിയതായിട്ട് എഴുതിയ ആ പാട്ടൊന്ന് പാടാവോ? മൗനമേ മിഴി തുറന്നു പ്രണയരാഗം മൂളിടു, കാതിലായി പ്രിയസ്വരങ്ങൾ ഉരുളയത്താൽ കേൾക്കുമോ? വെറുതേ ഒരുമോ ഇനിയും പുതുപുലരി കനവിലായി കാണുമേ നിൻമുഖം? മൗനമേ മിഴി തുറന്നു പ്രണയരാഗം. ശരീരം പങ്കുവെക്കാനല്ല, മനസ്സ് പങ്കുവെക്കാനാണ് ഞാൻ വിളിച്ചത്. നിങ്ങളെല്ലാ ആണുങ്ങളും ഇങ്ങനെയാണോ? കേട്ടോ,